ഞാൻ നിങ്ങളുടെ കാണിക്കാൻ പോകുന്നത് ഞാൻ ഉണ്ടാക്കിയ ഒരു റിമോട്ട് കൺട്രോൾ കാറാണ്. ഇതാണ് ഞങ്ങളുടെ കാറ്. എൻ്റെ ഇവിടെ ഉള്ള സംഭവം കൊണ്ട് ചെറുതായിട്ട് ഉണ്ടാക്കിയ കാറാണ്. 2 മോട്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് മുന്നോട്ടും പുറകോട്ടും പോകാം, വളയാനും തിരിയാനുള്ള 2 മോട്ടറാണ്. പിന്നെ ഇതാണ് സ്വിച്ച് ഇങ്ങനെ ഓണാക്കുമ്പോൾ ഓക്കെ ഇതിങ്ങനെ ലൈറ്റ് വെച്ച് 2 അപ്പോൾ ഓണായെന്നാണ് അർത്ഥം. ഇവിടെ ഫുള്ളും ഇന്ന് സംഭവമാണ്. ഇത് ചെറിയൊരു ബാറ്ററിയാണ് കൊടുത്തിട്ടുള്ളത്. ആ ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റും. ഇവിടെ ചെറിയൊരു സോക്കറ്റ് ഉണ്ട് കുത്തുന്ന. ആ സോക്കറ്റ് ഇത് കുത്തിയിട്ട് നമ്മുടെ ചാർജർ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്ന സ്ഥലത്ത് കുത്തിയിട്ടാൽ മതി. അത് ചാർജ് കയറിക്കോളും. ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതിലുണ്ട്. അതാണ് ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത്. ഞാൻ താഴെയിട്ട് നമുക്ക് കാണിച്ചു തരാം. ഇതാണ് ഞാൻ കാറ് ഉണ്ടാക്കി. ഇതാണ് ഇതിൻ്റെ റിമോട്ട്. ഇത് ഫ്രണ്ടിലോട്ടാക്കാനുള്ളൊരു ഇതുണ്ട്, പുറകോട്ടാക്കാൻ, പിന്നെ വളയാനും തിരിയാനുള്ള ഓപ്ഷൻ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാണ് സിമ്പിളായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ ഒന്ന് വളയനും തിരിഞ്ഞും കാണിച്ചു തരാം. അങ്ങോട്ട് തിരിക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വളയുന്നുണ്ട്. വളയുന്ന രീതിയൊക്കെ ചെയ്യും. മുന്നോട്ട് പോകട്ടെ. നന്ദി.